Hello guys, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു കിടക്കാച്ചി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ വിചാരിക്കുന്നത് പുതുച്ചേരി എക്സ്പ്രസ് ആണ്. ട്രെയിൻ നമ്പർ 16856. ഇപ്പോൾ ഷൊർണൂരാണുള്ളത്. ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ് പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ നമുക്ക് നേരെ ലിഫ്റ്റ് വഴി ഇറങ്ങാം. സ്റ്റെപ്പ് വഴി ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. പുതുച്ചേരി എക്സ്പ്രസ് നമ്മൾ പ്ലാറ്റ്ഫോമിലെത്തി. 5th പ്ലാറ്റ്ഫോമിലാണ് വന്നത്. വരുന്നൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഒന്നാമത് നല്ല ഡിലേ ആയി പോയിട്ടോ വന്നപ്പോൾ. അപ്പോൾ പ്ലാറ്റ്ഫോമിൽ വന്നു. ഇതാണ് ട്രെയിൻ. അപ്പോൾ നമുക്ക് ഇനി കയറാം. B1 കോച്ചിലാണ് ട്രാവൽ ചെയ്യുന്നത്. 3 ടയർ AC ആണ്. അപ്പോൾ ഇനി കയറി നോക്കാം. ആണ് സീറ്റ്. യെസ്, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മളുടെ സീറ്റിലെത്തിയിരിക്കുകയാണ്. 45. രാത്രി ഒരു 11 മണിയായിട്ടുണ്ട് സമയം. 11 മണി. അപ്പോൾ 1 മണിക്കൂറോളം ട്രെയിന് ഡിലേ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല ആളുകളെ, കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടേ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ ഇന്നല്ലേ നാളെ ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ 1 മണിക്കൂറോളം ട്രെയിൻ ഡിലേ ആയിക്കൊണ്ട് യാത്ര തുടങ്ങുകയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. പുതുച്ചേരി വരെ നമ്മൾ ട്രാവൽ ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും വഴി വഴിയെ കാണാം. ഇന്ന് രാത്രി വീഡിയോ ഷൂട്ട് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് രാത്രി ആയതുകൊണ്ട്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ റീച്ചഡായിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ മുംബൈ CST വീഡിയോ ഞാൻ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. മീൻസ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര തുടരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. B1 കോച്ചാട്ടോ. ഇനി നമ്മൾ കേരളം വിട്ടു പോവുകയാണ്. പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ കയറുന്നതെല്ലാം തമിഴ്നാടാണ്. ഇനി നമ്മൾ സഞ്ചരിക്കുന്നത്, ഞാൻ അല്ലെങ്കിൽ ഈ ട്രെയിനിൽ സഞ്ചരിക്കുന്ന മൊത്തം തമിഴ്നാട് സ്റ്റേറ്റിലൂടെയാണ്. അപ്പോൾ തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ വിഷ്വൽസാവും നിങ്ങൾ കാണാൻ പോകും. ഒക്കെ നാളെ രാവിലെ മുതലുള്ളത് കേട്ടോ. ാണ് ഞാൻ ഇന്ന് ട്രാവൽ ചെയ്യുന്ന B1 കോച്ച്. ICF കോച്ചാണ്, LHV ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് രാവിലെ എടുക്കാം. ഇപ്പോൾ രാത്രിയല്ലേ, അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നേരെ കയറി കടന്നുറങ്ങാം. അപ്പോൾ കോച്ചിനെ കുറിച്ചും ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നാളെ കാണിച്ചു തരാം. അപ്പോൾ നാളെ മോർണിംഗ് നമുക്ക് കാണാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. ബാക്കി ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നാളെ രാവിലെ മുതലുള്ള വിഷ്വൽസ് നമുക്ക് കാണാം. ഗുഡ് നൈറ്റ്. ഗുഡ് മോർണിംഗ് ഗൈസ്. ഇപ്പോൾ ഞാൻ മോർണിംഗിൽ ആദ്യമായിട്ട് കാണുന്ന റെയിൽവേ സ്റ്റേഷൻ സേലം ജംഗ്ഷനാണ്. ഇപ്പോൾ 4:30 ആയിട്ടുള്ള സമയം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഫസ്റ്റ് കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വിഷ്വൽസ് എന്ന് പറയാനേ രാത്രി ആയതുകൊണ്ടൊന്നും കിട്ടത്തില്ല. ഇവിടുന്ന് ഇനി നേരം വെളുത്ത് കഴിഞ്ഞാലുള്ള വിഷ്വൽസേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സേലം റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണിച്ചു തരാം. അതല്ല, നമ്മളെ ട്രെയിൻ AC കൂളിങ്ങിനൊരു കുറവുണ്ട്. അപ്പോൾ എല്ലാ മെയിൻ സ്റ്റേഷനിലും വന്നിട്ട് ആളുകൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഇവിടെ നിൽക്കുന്നില്ല. ഏർലി മോർണിംഗ് അല്ലേ, വേഗം കൊച്ചിനകത്ത് കയറി കടന്നു.
നമ്മുടെ പുതുച്ചേരി എക്സ്പ്രസിന്റെ ഒരു 3 ടയർ ക്യാബിനാണ് കാണുന്നത്. 3 ടയർ ക്യാബിന് കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 2 ചാർജിങ് പോയിന്റ് വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാനും അതുപോലെ ലൈറ്റും കൺട്രോൾ ചെയ്യുന്ന ഒരു ബട്ടൺ, ഒരു മിറർ, അതുപോലെ മുകളിൽ നമുക്ക് ടവൽസും കാര്യങ്ങളും വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഒരു പുള്ളിങ് ചെയിനാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സൗകര്യങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സൈഡ് ടേബിൾ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ അതുമേലാണ് വെച്ച് ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിന്റെ കാര്യം അറിയാമല്ലോ, 3+3 എന്നുള്ള രീതിയിലാണ് ഇതിന്റെ സീറ്റ് ക്രമീകരണം വരിക. മുകളിൽ 2 അപ്പറാവും, ഈ സൈഡും അതുപോലെ ഈ ഒരു സൈഡും 2 അപ്പർ, 2 മിഡില്, ഈ സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലും 2 മിഡില്, പിന്നെ ലോവർ. ഈ രീതിയിലാണ് നമുക്ക് സീറ്റ് ക്രമീകരണം വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്ര നീറ്റല്ല എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. 3rd AC-ക്കൊക്കെ ഒന്നും കൂടെ നീറ്റായിട്ടുള്ള കോച്ചുകൾ കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. കണ്ടില്ലേ, ഈ ട്രെയിൻ അതായത് 16856 ടോട്ടലി റൺ ചെയ്യുന്നത് 798 കിലോമീറ്റർ ആണ്. നമ്മൾ മാംഗ്ലൂർ സെന്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താണ്ട് പുതുച്ചേരിയിലാണ് ഇതിന്റെ എൻഡിങ്. പുതുച്ചേരി പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എൻഡ് ചെയ്യുന്ന ഒരു ട്രെയിനാണ്. എനിക്ക് തോന്നുന്നു 4 മണിക്കോ 5 മണിക്കാണ് മാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാംഗ്ലൂരിൽ നിന്ന് ഈവനിങ് 5 o'clock സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 10 മണിക്കാണ് നമുക്ക് റിസർവേഷൻ ഷെഡ്യൂൾ അനുസരിച്ച് പുതുച്ചേരി റീച്ച്ഡ് ആവുന്ന സമയം പറയുന്നത്. മലയാളികൾക്ക് പുതുച്ചേരിയിൽ എത്തിച്ചേരാൻ കേരളത്തിൽ നിന്ന് 2 ട്രെയിനാണ് നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ മലബാർ സൈഡിൽ നിന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോ സൗത്ത് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ എത്ര ട്രെയിൻ ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിയത്തില്ല കറക്റ്റ്. ഇപ്പോൾ നമ്മൾ മലബാർ സൈഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ 2 ട്രെയിൻ നമുക്ക് പുതുച്ചേരിക്ക് എത്തിച്ചേരാൻ പറ്റും. നമുക്ക് 16856ഉം അതുപോലെ തന്നെ 16858ഉം ഈ 2 ട്രെയിൻ നമ്മളുടെ പുതുച്ചേരിയിലോട്ട് സർവീസ് നടത്തുന്ന ട്രെയിനാണ്. പിന്നെ ഒന്നിന്റെ പേര് വീക്ക്ലി എക്സ്പ്രസും അതുപോലെ പുതുച്ചേരി എക്സ്പ്രസും ആണ്. വീക്ക്ലി എക്സ്പ്രസ് ഫ്രൈഡേ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. പിന്നെ പുതുച്ചേരി എക്സ്പ്രസ് നമുക്ക് സൺഡേ സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ചാർജ് വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജനറൽ കോച്ച് അവൈലബിൾ ആണ്. ജനറൽ കോച്ചിന് നമുക്ക് 215 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അതുപോലെ സ്ലീപ്പർ കോച്ച് ഉണ്ട്. സ്ലീപ്പർ കോച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു പോകുന്ന ഒരു റിസർവേഷൻ കാറ്റഗറിയാണ്. അതിന് നമുക്ക് ചാർജ് ഈടാക്കുന്നത് 400 രൂപയാണ്. അതുപോലെ 3rd AC, 2nd AC. 3rd AC ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1090 രൂപയൊക്കെ ആകുമ്പോൾ 1090 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. അതുപോലെ നമുക്ക് വരുന്ന മറ്റൊരു കാറ്റഗറി 2nd AC ആണ്. 2nd AC 1575 രൂപയാണ് ചാർജ് ഈടാക്കുന്ന ഇന്ത്യൻ റെയിൽവേ. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിന്റെ കോസ്റ്റ് നിരക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സർവീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ ട്രെയിനിൽ തന്നെ രണ്ട് പ്രശ്നം എനിക്ക് അനുഭവപ്പെട്ടു. ഒന്നാമത് കയറിയ സമയത്ത് നമ്മളുടെ AC ഒട്ടും കൂളില്ലായിരുന്നു. പിന്നെ പാലക്കാട് ഡിവിഷനിൽ മറ്റു ആളുകൾ പുറത്തുനിന്ന് വന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് AC-യുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുള്ളത്. പിന്നെയാണ് അവർ റെഡി ആക്കിയിട്ടുള്ളത്. പിന്നെ ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ വെള്ളമില്ല, വാഷ്റൂമിന് 2 സൈഡിൽ വെള്ളമില്ല. ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ആകെ 3 AC കോച്ചുകളാണുള്ളത്. നമ്മൾ ഇപ്പോൾ AC-ൽ ട്രാവൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരിക്കലും സ്ലീപ്പർ കോച്ചിൽ പോയിട്ട് അവരുടെ വാഷ്റൂം യൂസ് ചെയ്യൽ പോസിബിൾ അല്ല. കാരണം കുറെ വാക്കിംഗ് ഡിസ്റ്റൻസും ആണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ റെയിൽവേ ആ ഒരു കാര്യത്തിൽ, റെയിൽവേ അല്ലെങ്കിൽ സ്റ്റാഫ് ആ ഒരു കാര്യത്തിൽ കറക്റ്റായിട്ട് അത് പാലിച്ചു കഴിഞ്ഞാൽ പാസഞ്ചേഴ്സിന് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത്ര കാര്യങ്ങളൊക്കെ ഈ ഒരു ട്രെയിനിന്റെ കോസ്റ്റ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ പുതുച്ചേരി എക്സ്പ്രസിന്റെ സ്ലീപ്പർ കോച്ചാണ്. കണ്ടില്ലേ, വലിയ മോശം എന്ന് പറയാനില്ല, എങ്കിലും അത്ര നല്ലതെന്ന് പറയാനില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീപ്പർ കോച്ചിന് കണ്ടില്ലേ, നമ്മളുടെ AC കോച്ചുകളുള്ള പോലെ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുണ്ട്. തിരുച്ചിറപ്പള്ളി ഡിവിഷന്റെ ഇതിൽ നിന്നാണ് ഈ ഒരു കോച്ചിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്. ഈ കോച്ചിന് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത് നല്ലൊരു കാര്യം കേട്ടോ. സ്ലീപ്പർ കോച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട്. അത്ര നല്ല നീറ്റ് എന്ന് പറയാനും പറ്റത്തില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൗകര്യങ്ങളാണ് അവർ ഈ സ്ലീപ്പർ കോച്ചിനകത്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീപ്പറിന് അറിയാലോ, ഇവിടെ നമുക്ക് ആകെ വരുന്നത് 6 സീറ്റാണ്. 2 അപ്പർ, 2 മിഡില്, 2 ലോവർ. ഇങ്ങനെയാണ് നമുക്ക് സീറ്റ് ക്രമീകരണം വരുന്നത്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ചാർജറിങ് പോയിന്റ്, നമ്മളെ സ്വിച്ചും കാര്യങ്ങളും എല്ലാം, പിന്നെ അതുപോലെ അവിടെ ഒരു മിറർ, ഇത്രയും സൗകര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ മുകളിലായിട്ട് എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പുള്ളിങ് ചെയിനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ക്യാബിനകത്ത് ഇത്ര കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു കോച്ച് തന്നെയാണ്. ഉണ്ടല്ലേ, നല്ല സ്ലീപ്പർ തന്നെയാണ്. നമ്മളുടെ ട്രിവാൻഡ്രം നിസാമുദ്ദീൻ എക്സ്പ്രസ് ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ
ഈ ഒരു ട്രെയിൻ ബെറ്റർ ആണ്. ഇനി നമുക്ക് നമ്മളുടെ B1 തന്നെ പോയിരിക്കാം. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ണ് തുറന്ന് ആദ്യം കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ. വൃദ്ധചലം എന്നാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പേര്. നല്ല വൃത്തിക്ക് തന്നെ ഇതാക്കി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ചുറ്റുപാട് നോക്കിയാൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിനുപുറം നമുക്കിവിടെ പുല്ലുകളും കാര്യങ്ങളൊക്കെ വെച്ച് മനോഹരമാക്കി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് ഈ ഒരു സൈഡിൽ കാണാൻ പറ്റും. നമ്മളുടെ ട്രെയിനാട്ടോ ഇത്. നല്ല വൃത്തിക്കുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് നന്നായിട്ട് പേഴ്സണലി പറയാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ ഈ ഒരു ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 AC കോച്ചുകളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 2 തേർഡ് AC അതുപോലെ ഒരു സെക്കൻഡ് AC. അപ്പോൾ മോർണിംഗിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമ്മൾ പൂരി വാങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഇതാട്ടോ. അപ്പോൾ ആ ഷോപ്പിൽ നിന്ന് നമ്മൾ ഒരു ചായയും അതുപോലെ തന്നെ ഒരു പൂരി സെറ്റും വാങ്ങിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ട്രെയിനകത്ത് പോയിരുന്ന് കഴിക്കണം. ഇപ്പോൾ എൻ്റെ ക്യാമറൻ്റെ ട്രൈപോഡ് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് തന്നെ കഴിക്കാമായിരുന്നു. ടൈം ഉണ്ടല്ലോ. ഏതായാലും കഴിക്കാം. കണ്ടില്ലേ എൻ്റെ കയ്യിലുള്ള ഫുഡ്. ഞാൻ വരുന്ന വരവ് ഉണ്ടല്ലേ. റെയിൽവേ സ്റ്റേഷൻ എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കേട്ടോ. മരങ്ങളും എല്ലാ കാര്യങ്ങളും തണലും ഉണ്ട് എല്ലാം. എൻജിന് കണക്ട് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. നമ്മളെ ലോക്കോ എങ്ങനെയാണ് ഘടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. അവിടുന്ന് ഒരു എൻജിന് വരുന്നുണ്ട്. എൻജിന് ഫിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അവിടെ എൻജിന് ഫിറ്റ് ചെയ്തപ്പോൾ ആൾക്കാർ കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു കാഴ്ച തന്നെ കേട്ടോ. നമ്മുടെ കോച്ചിലോട്ട് കയറി വെക്കാം. നമുക്കിനി സെക്കൻഡ് AC കയറിയുണ്ട് തേർഡ് ACയിലോട്ട് പോവാം. ഇത് സെക്കൻഡ് AC ആണ്, A1 ആണ്. ഒരൊറ്റ സെക്കൻഡ് AC ഉള്ളൂ. കണ്ടല്ലേ. പറയുന്ന പോലെ തന്നെ നമുക്ക് 2 സൈഡിലും കർട്ടൻസ് വെച്ചിട്ടാണ് പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. ഒരു ക്യാബിൽ 4 സീറ്റും സൈഡ് ലോവർ സൈഡ് അപ്പർ ഇങ്ങനെയാണ് ഇതിൻ്റെ സീറ്റ് ക്രമീകരണം വരുന്നത്. അത്യാവശ്യം നല്ലൊരു സർവീസ് തന്നെ കേട്ടോ. ഈ ഒരു ട്രെയിനിൻ്റെ വെസ്റ്റേൺ സ്റ്റൈൽ ടോയ്ലറ്റ് ആണ്. കണ്ടില്ലേ, വെസ്റ്റേൺ സ്റ്റൈലിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിനകത്ത് നമുക്ക് സൗകര്യങ്ങളായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു വെസ്റ്റേൺ സ്റ്റൈൽ ടോയ്ലറ്റ്, അതുപോലെ നമുക്കൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട് താഴെ. മുകളിലാണെങ്കിൽ ടോയ്ലറ്റ് ഹാൻഡ് ഫ്ലഷർ, ബോഡി ബാലൻസ് ചെയ്യുന്ന ഒരു സ്റ്റിക്ക്, പിന്നെ ഈ ഒരു സൈഡിൽ നമുക്കൊരു ഫാൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കാണാൻ പറ്റും. അതുപോലെ ഇത് കണ്ടില്ലേ, ഒരു പുഷിംഗ് ബട്ടൺ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഏരിയയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു മിറർ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ഒരു മിറർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാൻഡ് വാഷ് ബേസ് ഏരിയ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. ഒരു പൈപ്പ്, ഇവിടെ അവരുടെ സോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ താഴത്ത് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള മറ്റൊരു സംഭവമാണ് ഡസ്റ്റ്ബിൻ. അല്ലേ, ഒരു റെഡ് കളറിൽ ഡസ്റ്റ്ബിൻ.
ഇത്രയും കാര്യങ്ങൾ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് പേപ്പറും കാര്യങ്ങളും തന്നിരിക്കുന്നത് കാണാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ വെസ്റ്റേൺ സ്റ്റൈൽ ടോയ്ലറ്റിനകത്ത് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ സ്റ്റൈൽ ആണെങ്കിലും ഇത്ര സൗകര്യങ്ങളൊക്കെ തന്നെ കാണത്തുള്ളൂ. ഏതായാലും ഇന്ത്യൻ സ്റ്റൈലും കൂടെ നോക്കാം. ഓപ്പോസിറ്റ് വരുന്ന ഇന്ത്യൻ സ്റ്റൈലാവും. ഓക്കെ, ഇത് ഇന്ത്യൻ സ്റ്റൈലാണ്. ഒന്ന് കാണിച്ചു തരാം. നമുക്കിവിടെ ഒരു മിററ്, തൊട്ട് താഴത്തായിട്ട് ഹാൻഡ് വാഷിങ്, വാഷ് ബേസ് ഏരിയ, ഒരു ഇരുമ്പിന്റെ ഡസ്റ്റബിന്, പിന്നെ താഴത്തെ കണ്ടില്ല ചളി പിടിച്ച് കിടക്കുകയാണ്. എൻ്റെ ചെരുപ്പ് ഉൾപ്പെടെ എല്ലാവരുടെയും ചെരുപ്പ് തട്ടി ചളിയായി കിടക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തലയ്ക്ക് മുകളിലായിട്ട് ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പുഷിംഗ് ബട്ടൺ. താഴത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടോയ്ലറ്റ് പ്രൊവൈഡ് ചെയ്തിട്ട് കാണാൻ പറ്റും. ടോയ്ലറ്റ് അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിൽ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ടോയ്ലറ്റ് ഹാൻഡ് ഫ്ലഷർ, പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഒരു ബോഡി ബാലൻസ് സ്റ്റിക്കാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ സ്റ്റൈലിൽ ടോയ്ലറ്റിനകത്ത് വരെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് ക്ലിപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സെല്ലാം ക്ലിപ്പ് ചെയ്യാനേ. അപ്പോൾ ഇനി നമുക്ക് പുറത്തിറങ്ങി നോക്കാം. പുതുച്ചേരി എക്സ്പ്രസിന്റെ വാഷ്റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം എത്രത്തോളം വൃത്തിയില്ലെന്ന്. വൃദ്ധജലം എന്ന് പറയുന്ന സ്റ്റേഷനിൽ നമ്മൾ വാങ്ങിച്ച ഫുഡാണിത്. കണ്ടില്ലേ, 4 പൂരിയാണ് കേട്ടോ. പൂരിയുടെ സൈസ് കണ്ടില്ലേ, ഇത്ര വലിപ്പമേ ഉള്ളൂ. 4 പൂരിയും പിന്നെ നമുക്കൊരു ബാജിയാണ് തന്നിട്ടുള്ളത്. പിന്നെ ഒരു ചായ ഞാൻ വാങ്ങിച്ചു കേട്ടോ. പക്ഷെ ആ പൂരിക്ക് ആകെ 20 രൂപയുള്ളൂ, അത് മനസ്സിലാക്കണം. 20 രൂപയ്ക്ക് അവർ ചെറിയ പൂരി ആണെങ്കിലും 4 എണ്ണം നമുക്ക് തന്നിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിലുള്ള തന്നെ. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. വൃദ്ധാചലം എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് നമ്മൾ ഈ ഫുഡ് വാങ്ങിച്ചത്. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് കോഫിയാണ്. കോഫി നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റിന് തന്നെയാണ് അവർ പ്രിപ്പയർ ചെയ്ത് നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. ടിക്കറ്റാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗെറ്റിംഗ് ഡൗൺ ആവുന്നത് വില്ലുപുരം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. എനിക്ക് ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത് നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ട്രെയിൻ അവൈലബിൾ ആയിട്ടുള്ളത് വില്ലുപുരമാണ്. അതുകൊണ്ടാണ് ഞാൻ വില്ലുപുരം ഗെറ്റിംഗ് ഡൗൺ ആവുന്നത്. ആക്ച്വലി ടിക്കറ്റ് എല്ലാം പോണ്ടിച്ചേരിയാണ്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കാര്യമില്ല.
അപ്പോൾ പുതുച്ചേരി എക്സ്പ്രസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരും. അതുവരേക്കും ഗുഡ് ബൈ ആൻഡ് ടേക്ക് കെയർ.